ഹലോ, അപ്പം നമ്മൾ ഇന്ന് ഈ കവർ അഴിച്ചു മാറ്റുകയാണ്. അപ്പം നമ്മുടെ മഴക്കാലം എല്ലാം കഴിഞ്ഞു. ഇപ്പം നമുക്കിത് അഴിച്ചു മാറ്റാനുള്ള സമയമായി. വളരെ സിമ്പിൾ ആയിട്ട് തന്നെ ചെയ്യാനുള്ള കാര്യമുള്ളൂ. അപ്പോൾ ഈസി ആയിട്ട് ഊരിക്കളയാവുന്ന കാര്യമാണ്. ഇത് ഇവിടെ ഒരു കെട്ടുണ്ടായിരുന്നു, അത് ഊരി. ഇനിയിപ്പോൾ ഇതിന്റെ അടിയിൽ കൂടെ ഒരു കെട്ടുണ്ട്. ഇത് ഇതുപോലെ സിമ്പിൾ ആയിട്ട് ഊരിയെടുക്കാന്നേ ഉള്ളൂ. അപ്പോൾ അടിഭാഗം നമ്മുടെ തുറന്നു കഴിഞ്ഞു. ഇപ്പം ഇൻഡിക്കേറ്ററിൽ 2 കെട്ടുണ്ടായിരുന്നു. അപ്പൊ ഇൻഡിക്കേറ്ററിലെ കെട്ട് ഊരി. അപ്പൊ അത് കഴിഞ്ഞു. പിന്നെ ഹാൻഡിലിന്റെ അവിടുത്തെ ഇതും നമ്മൾ ഊരി, ആ സൈഡ് ഊരി, ഈ സൈഡ് ഊരി. ഇത് വേണമെങ്കിൽ നമുക്ക് അടുത്ത വർഷം ഉപയോഗിക്കാം. പക്ഷെ ഇത് ഇപ്പൊ ഇതിന്റെ അവരുടെയൊക്കെ കീറിയിട്ടുണ്ട്. ഇതിന്റെ ഈ സൈഡൊക്കെ കുറച്ച് കീറിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇനി യൂസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പൊ അടുത്ത വർഷം നമുക്ക് ഇനി നമുക്ക് യൂസ് ചെയ്യാം. അപ്പൊ ഞാനിതങ്ങ് കീറിയെടുക്കുവാണ്. അല്ലെങ്കിൽ ഇനിയിപ്പോ അതിന്റെ ഹാൻഡിൽ മിററൊക്കെ നമുക്ക് ഊരേണ്ടി വരും. അതിന്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് ഇതിനിപ്പോ അടുത്ത വർഷം പുതിയ ഉപയോഗിക്കാം. ഇവിടെ നമ്മുടെ വണ്ടി ഇപ്പൊ ഊരി കഴിഞ്ഞപ്പോ എങ്ങനെയുണ്ട്? പൊളിയല്ലേ? അപ്പൊ മഴക്കാലത്ത് നമ്മുടെ ഈ സ്വിച്ചിനൊക്കെ വെള്ളം കയറാതെ, ഹെഡ്ലൈറ്റിനകത്ത് വെള്ളം കയറാതെ, അതുപോലെ ക്ലച്ച്, ബ്രേക്ക്, ഈ സ്വിച്ച്, ഓൺ ഓഫ് സ്വിച്ചുകൾ, എല്ലാ സാധനങ്ങളും വെള്ളം കയറാതെ നമുക്ക് സേഫ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു കവറാണിത്. ഇത് നമ്മൾ മഴക്കാലത്ത് തീർച്ചയായിട്ടും ഉപയോഗിക്കുക. ഇത് ആമസോണിലും ഫ്ലിപ്കാർട്ടിലും എല്ലാം നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അപ്പം അതിനുശേഷം നിങ്ങളിത് ഉപയോഗിച്ചതിന് ശേഷം മഴക്കാലം കഴിഞ്ഞ് മഴ നിന്നും ഉറപ്പായതിനു ശേഷം അത് ഊരി മാറ്റാൻ സിമ്പിൾ. ഒരു 150 രൂപ മുതൽ 200 രൂപയുടെ വരെ ചിലവുള്ളൂ. പക്ഷെ നമുക്ക് അതുകൊണ്ടുള്ള പ്രയോജനം വളരെ വലുതാണ്. ഈ ഭാഗത്തുള്ള ഒരു സാധനങ്ങൾ റെസ്റ്റ് ഇല്ല. എൻ്റെ ഇപ്പൊ ഹാൻഡിലൊക്കെ പുത്തം പോലെ തന്നെ ഇരിക്കുകയാണ്. മഴ ഇത്ര നടന്നിട്ട് ഒന്നും റെസ്റ്റ് ഒന്നും വരാതെ അടിപൊളിയായിട്ട് തന്നെ ഇരിക്കും. അപ്പം ഇങ്ങനെ എല്ലാ മഴക്കാലത്തും കവർ യൂസ് ചെയ്യുക. ഹാൻഡിൽ ഇത് എല്ലാ വണ്ടിക്കും സെയിം തന്നെയാണ് വരുന്നത്. ഇപ്പൊ പ്രത്യേകിച്ച് ഒരു വണ്ടിക്കും ഇല്ല, കോമൺ ആയിട്ട് വരുന്നതാണ്. ഏത് വണ്ടിക്കും നമ്മൾ ഉപയോഗിക്കാവുന്ന കാര്യം തന്നെയാണ്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഇത് ഉപയോഗിക്കുക. റിസൾട്ട് കാണുക. ആമസോൺ, ഫ്ലിപ്കാർട്ടിൽ എല്ലാം അവൈലബിൾ ആണ്. നിങ്ങൾ ഉപയോഗിക്കുക. തീർച്ചയായും ഉപയോഗിച്ചിട്ട് അടുത്ത മഴക്കാലം കഴിയുമ്പോൾ ഇതിന്റെ റിസൾട്ട് പറയുക. അപ്പോൾ ഓക്കെ, താങ്ക്സ് ഫോർ വാച്ചിങ്.